ഈശംസിയായിക്ക് സ്തുതി ആയിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ ജയ. ഞാൻ സാന്റ മറിയ കോൺവെന്റിൽ നിന്ന് വരുന്നു. നിങ്ങളുടെ ഈ വർഷത്തെ 10-ാം ക്ലാസ് സി ഡിവിഷനിലെ മതബോധന അധ്യാപികയാണ് ഞാൻ. നമുക്കറിയാം ഈ ഒരു പ്രത്യേകമായ സാഹചര്യത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും വീട്ടിൽ തന്നെ സേഫായിട്ടായിരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു ആവശ്യം. എന്നിരുന്നാൽ തന്നെയും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നാം ഈ ഒരു വർഷത്തെ അധ്യയന വർഷം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്നേഹപൂർവ്വം ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ വർഷത്തെ 10-ാം ക്ലാസ് പാഠപുസ്തകത്തിൻ്റെ പേര് ക്രിസ്തീയ യുവത്വം എന്നതാണ്. അതിൽ 1-ാമത്തെ അധ്യായം ക്രിസ്തുവിൻ വിരിയുന്ന യുവത്വം എന്നതാണ്. നിങ്ങൾ ഇപ്പോൾ ടീനേജിലാണ്. ഇനി നിങ്ങളുടെ ഏജിൻ്റെ അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് അത് യുവത്വമാണ്. എപ്രകാരമുള്ള ഒരു മാർഗനിർദ്ദേശത്തോടുകൂടി ആയിരിക്കണം ഈ യുവത്വത്തെ സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് തിരുസഭ നിങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകൾ നൽകുകയാണ് ഈ ഒരു അധ്യായത്തിലൂടെ. ക്രിസ്തുവിൻ്റെ യുവത്വമാണ് നാം പിന്തുടരേണ്ടത്. ക്രിസ്തുവിന് ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ ധാരാളം പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എപ്രകാരമാണ് ക്രിസ്തു തൻ്റെ പ്രലോഭനത്തെ അതിജീവിച്ചത്, അപ്രകാരമായിരിക്കണം നാമും നമ്മുടെ ജീവിതത്തെ പ്രലോഭനങ്ങളെ അതിജീവിക്കേണ്ടത്. അതിന് നമ്മളെ ഒരുക്കുകയാണ് ഈ ഒരു അധ്യായത്തിലൂടെ. നമ്മുടെ ഈ 1-ാമത്തെ അധ്യായം നമുക്കായിട്ട് എടുത്തു തരുന്നത് ശ്രീ ബോണി ചെല്ലാനമാണ്. നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടിയിരുന്ന് ഈ ക്ലാസ് ശ്രദ്ധിക്കുമല്ലോ. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റുചൊല്ലി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.